കേരളത്തിൽ മിക്കയിടത്തും കുറച്ച് ദിവസങ്ങളായി മഴ തകർത്തു പെയ്യുകയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആർക്കും പുറത്തേക്കൊന്നും ഇറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അവസ്ഥയും ഇതുതന്നെയായിരുന്നു. വീടിനുള്ളിൽ തന്നെ അടച്ചിരിക്കുകയായിരുന്നു. എനിക്ക് അതിനൊരു കാരണമുണ്ടായിരുന്നു. ഞാൻ പനിയായി കുറച്ച് ദിവസങ്ങളായി ക്ഷീണത്തിലായിരുന്നു. ഇന്നലെ വെയിൽ നന്നായി ഉദിച്ചത് കണ്ട് ഞാൻ എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറി നോക്കാമെന്ന് കരുതി. കയറിയ ഞാൻ ഞെട്ടിപ്പോയി. കാരണം വീടിൻ്റെ ടെറസിൽ മുക്കാലും വെള്ളത്തിലായിരുന്നു. നിറയെ ചപ്പു ചവറുകളെല്ലാം നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഒരാഴ്ച കൂടി ഇതിങ്ങനെ തുടർന്നാൽ കൊതുകു ശല്യം രൂക്ഷമാവുമായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഞാൻ ഇതെല്ലാം കണ്ട് ഈ ചപ്പു ചവറുകളെല്ലാം ഒന്ന് മാറ്റി ടെറസൊന്ന് ക്ലീനാക്കാമെന്ന് കരുതി ഞാൻ ഓരോരോ ചപ്പു ചവറുകൾ എടുത്ത് പുറത്തേക്കിടാൻ തുടങ്ങി. എല്ലാ മഴക്കാലത്തും ഇതുതന്നെയാണ് അവസ്ഥ. ഇങ്ങനെ ചപ്പു ചവറുകൾ നിങ്ങളുടെ വീടുകളിലും കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കണം കേട്ടോ. നമ്മുടെ ചെറിയ ഒരു അശ്രദ്ധ മതി കൊതുകിന് പെരുകാൻ നല്ല അവസരമാണ്. എൻ്റെ കൂടെ ബ്രൗണിയും ടെറസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവൻ താഴെ ഗ്രൗണ്ടിൽ കുട്ടികൾ കളിക്കുന്നതും നോക്കിയിരിക്കുകയാണ്. അവന് ഇടയ്ക്ക് ടെറസിലേക്ക് വരാൻ ഇഷ്ടമാണ്. ഈ മുകളിൽ നിന്നാൽ ചില തെരുവ് പട്ടികളെല്ലാം പോകുന്നതൊക്കെ കണ്ട് അവൻ നിന്ന് കുരയ്ക്കാറാണ് പതിവ്. വീടിൻ്റെ മുകളിൽ നിന്ന് എത്ര ദൂരം വരെയും വേണമെങ്കിലും അവന് കാണാം. അതുതന്നെയാണ് അവന് ടെറസിൻ്റെ മുകളിലേക്ക് കയറാനുള്ള താല്പര്യവും. ഞാൻ ചപ്പുചോറുകളെല്ലാം താഴേക്കിടുകയാണ്. ഇതെല്ലാം ഓരോന്നോരോന്നായി നിലത്തേക്ക് പേർക്കി കൊണ്ടുപോകാൻ എളുപ്പമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എറിയുന്നത്. ഇനി ഇതെല്ലാം പറ്റി നാളെയോ മറ്റന്നാളോ ഒന്ന് ഈർക്കിൽ ചുല്ലെടുത്ത് നന്നായി അടിച്ചെടുത്താൽ ഈ കറുത്ത പായൽ നമ്മുടെ ചെടികൾക്കെല്ലാം ഇട്ട് കൊടുക്കാവുന്ന നല്ലൊരു വളമായി കിട്ടും. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇടയ്ക്കൊന്ന് ടെറസിൻ്റെ മുകളിൽ കയറി പരിശോധിച്ച് നോക്കണം കേട്ടോ. കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വഴുക്കൽ ഉള്ളതാണ്. നിങ്ങൾ ഉരുണ്ട് മറിഞ്ഞ് താഴേട്ട് വീഴുകയൊന്നും വേണ്ട. രണ്ട് ദിവസം മുന്നേ ഞാൻ പത്രത്തിൽ കേട്ടിരുന്നു ഒരു മധ്യവയസ്കൻ ടെറസിൻ്റെ മുകളിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്ന്. അത് നിങ്ങൾ ആവർത്തിക്കരുത് കേട്ടോ. നമ്മുടെ ജീവൻ നമ്മുടെ കൈകളിൽ തന്നെയാണ്. അങ്ങനെ ടെറസിൽ കൂടി നടക്കുമ്പോൾ എൻ്റെ ജർബറ പൂത്തു നിൽക്കുന്നതും ഞാൻ കണ്ടു. പിന്നെ ഒരു കോഴി അതാ അവിടെ നിന്ന് പച്ചപ്പുല്ലെല്ലാം തിന്നുന്നുണ്ട്. ഇതെൻ്റെ പറങ്കി വള്ളിയാണ്. അതായത് നമ്മുടെ എന്താ അതിന് പറയുക, മധുരക്കിഴങ്ങിൻ്റെ വള്ളി. ഇതിൽ മധുരക്കിഴങ്ങുണ്ടാവാൻ ആയിട്ടുണ്ടാകും. ഇനി അതിൻ്റെ വള്ളിയെല്ലാം ഉണങ്ങിയിട്ട് ഞാൻ വിളവെടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ എല്ലാ പാത്രത്തിലും വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതെല്ലാം ഒരാഴ്ച കൂടി വെച്ചാൽ കൂത്താടികളുടെ വിഹാര കേന്ദ്രമാകും. അതുകൊണ്ട് തന്നെ ഈ വെള്ളമെല്ലാം ഞാൻ തൂക്കിക്കളഞ്ഞു. ഇപ്പോൾ പടർന്ന് പിടിക്കുന്ന പനി ഈ കൊതുകുകളുടെ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. പണ്ടത്തെ പനി പോലെയല്ല ഇപ്പോഴത്തെ പനി. വന്നാൽ നമ്മൾ കുറച്ച് കാലം കഷ്ടപ്പെടേണ്ടി വരും. അതിന് ഞാൻ ഉത്തമ ഉദാഹരണം തന്നെയാണ്. ദിവസങ്ങളായി ഇപ്പോൾ ഞാൻ പിടിച്ച പനി കാരണം ക്ഷീണം മാറിയിട്ടില്ല. ആൻറ്റിബയോട്ടിക്സ് കുടിച്ച് വയറിനും കേടാവും. ഒരസുഖത്തിന് മരുന്ന് നമ്മൾ കഴിക്കുമ്പോൾ അത് മറ്റു പല അസുഖങ്ങൾക്കും കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇങ്ങനെ കൊതുക് വളരാതിരിക്കാൻ. ചെറിയ നിസ്സാര രോഗങ്ങൾ മതി. അത് അതിനൊരു മരുന്ന് കഴിച്ചു, പിന്നെ അത് മാറാൻ മറ്റൊരു മരുന്ന് കഴിച്ചു. അങ്ങനെ അങ്ങനെ മരുന്നുകളുടെ ഘോഷയാത്ര തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വരാനുള്ളത്. നല്ല മുരിങ്ങ ഇലയുണ്ട്. ഇനി നാളെ ഉപ്പേരി ഉണ്ടാക്കാൻ എടുക്കാം.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻസ് ഞാൻ കാണുന്നുണ്ട്, എനിക്ക് അതിൽ വലിയ സന്തോഷവുമുണ്ട്. ഇനി കമൻ്റ് ഇടാത്തവരും കൂടി ഇതിൽ കമൻ്റ് ഇടണം കേട്ടോ. ഞാൻ എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ നോക്കുന്നത് കൂടെയും അടുത്ത വീടിൻ്റെ ടെറസും നോക്കി, അവിടെയും ഇതേ അവസ്ഥ തന്നെയാണ്.